എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേറൊന്നുമല്ല, നമ്മുടെ പ്രാവൻകൂട്ടിലേക്ക് 2 ജോഡി പ്രാവിനെ എടുക്കാൻ പോയപ്പോൾ അവിടെ കണ്ട കുറേയധികം കിളികളുടെ കുറച്ച് വീഡിയോകളാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോയുടെ അവസാനം നമ്മുടെ പ്രാവിനെക്കുറിച്ചുള്ള ഡീറ്റെയിലും കൂടി ഞാൻ പറയാം. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു കാഴ്ചകളൊക്കെ എന്തായാലും നിങ്ങൾ കാണും കേട്ടോ. അങ്ങനെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള 2 ജോഡി പ്രാവുകളാണ് ചെയ്തത്. അപ്പോൾ ഇവർ ഏതൊക്കെയാണെന്നുള്ളൊരു ഡീറ്റെയിൽ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു വീഡിയോയ്ക്ക് ആയിട്ട് എന്തായാലും വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ.